വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കുറേ ദിവസമായല്ലേ നമ്മളത് കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചെടീൻ്റെ വിത്ത് നടാൻ പോവുകയാണ്. വിത്ത് നട്ടിട്ട് വലിയൊരു അടിപൊളി ചെടിയാക്കാൻ പോവുകയാണ്. ഒരു കൃഷി തോട്ടം തന്നെ ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട്. മറ്റേ ഗ്രോ ബാഗ് ഇല്ലേ, മറ്റേ എന്താ ചെടികൾ നടന്നത്, അതൊക്കെ അച്ഛൻ വാങ്ങിച്ചിരുന്നു. അതിൻ്റെ വളവും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിരുന്നു. അതെല്ലാം നമ്മൾ അതിനകത്ത് ഇട്ടിട്ട് കിടിലം വെജിറ്റബിൾ മരമാക്കിയിരിക്കും. That is we are going to do today. Come on. അവിടെ ഗ്രോ ബാഗിനകത്ത് മണ്ണെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി വളരണം, വിത്തരണം, ഇതൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, നമ്മളുടെ ഈ വാഴയിൽ തന്നെ ഒരു കിടിലും കൊല ഉണ്ടായിട്ടുണ്ട്. അതിനകത്തൊരു കൊമ്പുണ്ട്. പിന്നെ ഞാൻ നട്ട് വളർത്തുന്ന ഒരു തക്കാളി തൈയുണ്ട്. ഇത് അത്യാവശ്യം അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അത് മാത്രമല്ല, നട്ടത് ഞാനല്ല, നട്ടത് അമ്മമ്മയാണ്. പക്ഷേ ഈ ചെടി ഇപ്പം എൻ്റെ പേരില്ല, ഞാൻ അതിനെ വെള്ളം ഇത്തിരിയാക്കിയത്. നട്ടപ്പം ഇത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഏകദേശം എൻ്റെ ആയിട്ടുണ്ട്. ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലെടുക്കാത്ത സമയത്ത് ഒരു പക്ഷീൻ്റെ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ നിൽക്കുന്നത്. ക്യാമറാമാൻ കാണിച്ചു കൊടുക്കൂ. ആ ഒരു നീല കളർ അവിടെ ഉള്ളതാണ് പക്ഷി. നമ്മളുടെ മുട്ട നീല കളർ കണ്ടോ, ബ്ലൂ കളർ, അത് വൈസ്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വന്നിരുന്നു. പിന്നെ ഫസ്റ്റ് നമ്മൾ നടാൻ പോകുന്നത് കൈപ്പക്ക വിത്ത്, അതാ കേസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഗ്രോ 1 2 3 4 5 ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണൊക്കെ നട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വളമിട്ടതിന് ശേഷം ചെന്നടാം. വിത്തൊക്കെ ഇവിടെ റെഡിയാണ്. വളം ഇട്ടിട്ട് ഇതിനകത്താണ് ഇടാൻ പോകുന്നത്. റെഡിമെയ്ഡ് വളമൊക്കെ ഇടുന്നുണ്ട്. ചെറുതായം പഞ്ചായത്ത് പിലാത്രയിലെ ഒരു സ്ഥലമുണ്ട്, ഒരു ഷോപ്പുണ്ട്. അവിടെ ചെറുതായം പഞ്ചായത്തിൻ്റെ അടുത്ത ആൾക്കാരെ ഒരു ഷോപ്പാണ്. അവിടെ റെഡിമെയ്ഡായിട്ട് ഈ സാധനം കിട്ടും. മറ്റേ ഗ്രോ ബാഗ് കിട്ടും, വളം കിട്ടും, അങ്ങനെ ഒരുപാട് ചെടീൻ്റെ ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങളും കിട്ടും, ഫ്രൂട്ട്സും കിട്ടും. നമുക്ക് കുറച്ച് വെള്ളം എടുത്തേക്കാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തു. ഓക്കെ, next എന്തിനകത്തുള്ളത് പോയി പോയി നമ്മൾ കുറച്ച് വളങ്ങൾ ഇട്ട് നെക്സ്റ്റ് മിക്സ് നല്ല വളം അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഈ പകുതി മാത്രം ഈ ഗ്രോ ബാഗിനകത്ത് പകുതി മാത്രം മണ്ണ് നിറച്ചത്. ഇത് ചെടി നട്ടിട്ട് അത് വലുതായ ഏകദേശമാണ് ഇതിൻ്റെ സൈസ് ആയാൽ അതിനകത്ത് ഫുൾ മണ്ണ് നിറയ്ക്കും. അപ്പോൾ അത് ഉറപ്പ് കിട്ടും. ഇതിലാണ് ഫസ്റ്റ് വിത്തായതുകൊണ്ട് തന്നെ അധികം മണ്ണ്
ഫ്രഷ് വെജിറ്റബിൾസ് എല്ലാം കിട്ടും. മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ചിലപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നത് നല്ലതായിരിക്കണമെന്നില്ല. ഇവിടെ നമുക്ക് തന്നെ ഫ്രഷ് ആയിട്ടൊരു പ്യുവർ അടിപൊളി വെജിറ്റബിൾ കിട്ടും. നിങ്ങൾ തന്നെ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ആക്കിയാൽ ഇത്ര നല്ല വെജിറ്റബിൾ കിട്ടാൻ പറ്റും. കുട്ടികൾക്കെല്ലാം എന്നെ പോലെ തന്നെ കുട്ടികൾക്കെല്ലാം കൂടുതലും നല്ല ഈ സംഭവമാണ്. ഈ സ്പോർട്സ് ആക്ടിവിറ്റി പോലെ തന്നെ ഇതൊരു ആക്റ്റീവുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ ബാർക്കും ഇതൊരു മിനി ആയിട്ടാണ് ഞാൻ ഇതെല്ലാം അപ്പുറം ചെയ്യുന്നത്. ഇത് വലുതെല്ലാം ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഒരുപാട് മഞ്ഞൾ നട്ടിട്ടുണ്ട്, അങ്ങനെ കുമ്പള, അങ്ങനെ കയ്പൊക്കെ, അങ്ങനെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. അതേപോലെ നല്ല പ്യുവർ വെജിറ്റബിൾ കിട്ടുന്നത് നിങ്ങൾ ചെയ്തോളുക. നല്ലതാണ് വീട്ടിൽ ചെയ്യുന്നത്. സ്കൂളിൽ പോയിട്ട് വന്നവരാണ് മേരിമാല സ്കൂളിൻ്റെ യൂണിഫോം എല്ലാം. ഈ യൂണിഫോം ആകെ 2 ദിവസം മാത്രമേ കിട്ടൂ, ഈ സാറ്റർഡേ മാത്രം. ബാക്കി മുഴുവൻ നോർമൽ സ്കൂളിലെ തന്നെ ഒരേപോലത്തെ യൂണിഫോമാണ്. സ്കൂളിൽ നേരെ വിട്ടുപാട് ചെയ്തതിന് ശേഷം കുളിക്കാൻ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സാധനം റെഡിയാക്കിയിരിക്കുകയാണ്. ടൂൾസും മെറ്റീരിയൽസ് എല്ലാം നമുക്ക് ഇങ്ങോട്ട് വെക്കാം. നെക്സ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പൊതിർക്കാം. എന്നാലാണ് അടിപൊളിയായിട്ട് വളരും. അതായത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അമ്മ ശ്രദ്ധിക്കണേ, അപ്പോൾ വെള്ളം ഉണ്ടാക്കി വിത്ത് കുത്തി വെക്കാം. അപ്പോൾ എൻ്റെ അമ്മ ടീച്ചറാണ്, ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ എൻ്റെ അമ്മ മറ്റേ സ്കൂളിൽ കുറേ കുട്ടികൾക്കെല്ലാം കുട്ടികളോട് പറഞ്ഞു കുറച്ച് വിത്ത് കൊണ്ടുവരാൻ, കളക്ഷൻസ്. ആ വിത്താണ് ഒരുപാട് പലതരം വെറൈറ്റി ഹൈബ്രിഡ് സാധനം വരെ ഉണ്ട്. എന്താ കളർഫുൾ ഐറ്റംസ് വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്നും അല്ല ഇപ്പം നടാൻ പോകുന്നത്. ഇതിനകത്ത് വേറൊരു സാധനമുണ്ട്. ഇവിടെ ഇതാണ് ഇതിൻ്റെ പേരെന്താ വെച്ചാൽ കൈപ്പക്ക അല്ലേ? ആ, കൈപ്പക്കയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മളിൽ 9 കൈപ്പക്കേനെ വിത്തുണ്ട്. 4 5 ഇത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ ഓക്കെ കുറച്ച് വെക്കാം. സെക്കൻഡ് അടുപ്പിച്ച് വെച്ചുകൂടാ, ദൂരത്ത് വെച്ചാൽ മാത്രമായിട്ട് വെക്കാം. ഇനി നെക്സ്റ്റ് 1 2 3 4 ബാക്കി 2 കൂടി ഉണ്ട്. 2 കൂടി നോക്കട്ടെ. അപ്പോൾ ബാക്കി 2 ഉണ്ട്, 2 നോക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുകളിൽ കല്ലെല്ലാം ഉണ്ടായതെല്ലാം മാറ്റുകയാണ്. ഇതെന്താ സാധനം നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളത് പറയണം. ഒരു കറുപ്പ് കളറാണ്. പയറങ്ങെടുത്തേക്കാം. നട്ടിട്ടുണ്ട്, കുറച്ച് വളർത്തേക്കാം. നടുവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പിക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ നമ്മളിന്ന് കിടക്കാൻ ചൂസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ ഇത് ഈ നട്ട എല്ലാ ചെടിയും മുളച്ച് ഇതുപോലെ ആയാൽ ഞാൻ
ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇടയ്ക്ക് ഇതിൻ്റെ എന്തൊക്കെയാണ് ഇത് ആയത് അതൊക്കെ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും, ഇതിൻ്റെ വളർച്ചയെല്ലാം. അപ്പോൾ ബൈ ഗൈസ്.